Hello friends, ellavarkkum Moses Creation like swagatham. Ellavarkkum sugamaanennu vishwasikkunnu. Ende YouTube channel subscribe cheyyatha kootukarundengil dayavayi onnu subscribe cheyyu. Adinte aduthulla kunju bell icon koodi onnu press cheyyu. Ennale naan idunna video notification ayi varugeyullu. Appo naan ningalumayi share cheynathu valare tasty aayittulla oru variety aayittulla oru cake aanu. Cake is a cake. That is why it is very easy to make. This Fanta chocolate cake is very easy to make. If you have a step, you can make a step. If you have a step, you can make a chocolate cake. You can make a little bit. മുട്ട നല്ലോണം പതഞ്ഞതിനു ശേഷം ഒരു കാൽ കപ്പ് പഞ്ചസാര പൊടിച്ചത് കുറച്ച് കുറച്ചായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം ഇതൊരു ക്രീമി രൂപത്തിൽ ആവുന്നത് വരെ നമുക്കൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം അപ്പോൾ നല്ലോണം തിക്കായി വന്നിട്ടുണ്ട് ശേഷം ഇതിലേക്ക് 2 ടേബിൾസ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുത്ത് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം സൺഫ്ലവർ ഓയിൽ ഇല്ലെങ്കിൽ ബട്ടർ മെൽറ്റ് ചെയ്ത് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാവുന്നതാണ് ശേഷം ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുക്കാം ഏലക്ക പൊടിന്റെ മണം ഇഷ്ടമില്ലാത്തവർക്ക് വാനില എസൻസ് ചേർക്കാവുന്നതാണ് ഈ മുട്ടയുടെ സ്മെല്ല് മാറാൻ വേണ്ടിയാണ് ഇത് ഒഴിച്ച് കൊടുക്കുന്നത് ശേഷം ഇതൊന്ന് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം 5 tablespoon maida ana ini ide eduthu vechittullade cheriya muttayana ningal eduthittulladengil 3o 4o tablespoon maida madi ini idilotteku 1 tablespoon cocoa powder cherthu koduka shesham 1/2 teaspoon baking powderum cherthu koduthu idonu nannayi onnu mix aaki edukanam ee maidayile cocoa powderum baking powderum nannayi mix aavunnathu vare idonu ilakikonde irika allengil ingane mix aakunnillengil aripile arichedukavunnathaanu ശേഷം മുട്ടയുടെ മിക്സിലോട്ടേക്ക് മൈദയുടെ മിക്സി കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കാം അപ്പോൾ നമ്മുടെ ചോക്ലേറ്റ് കേക്കിന്റെ ബാറ്റർ റെഡി ആയിട്ടുണ്ട് ഈ രീതിയിൽ ബാറ്റർ കിട്ടണം ശേഷം ഒരു പാത്രം എടുത്ത് അതിൽ 1 ടീസ്പൂൺ പശുനെയ്യ് ഒഴിച്ച് കൊടുത്ത് ചൂടായതിനു ശേഷം ഈ കേക്കിന്റെ ബാറ്റർ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം ഇനി ഒരു 15 മിനിറ്റ് ഇതൊന്ന് അടച്ചു വെക്കണം ഇടക്ക് നോക്കണം കേക്ക് റെഡിയായോ ഇല്ലയോ എന്ന് ഇനി അപ്പോൾ കേക്ക് നമുക്ക് സെക്കൻഡ് ലെയർ തയ്യാറാക്കാം അതിനായിട്ട് ഒരു പാത്രം എടുത്തു വെച്ചിട്ടുണ്ട് അതിലേക്ക് 3 ടേബിൾസ്പൂൺ കോൺഫ്ലോർ പൊടി ചേർത്ത് കൊടുക്കാം ശേഷം ഇതിലോട്ടേക്ക് 4 ടേബിൾസ്പൂൺ പഞ്ചസാരയും ഇട്ട് കൊടുക്കാം ഒരു കപ്പ് ഓറഞ്ച് ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം ഓറഞ്ച് വെള്ളമൊന്നും ചേർക്കാണ്ട് പ്യുവർ ആയിട്ടുള്ള ഓറഞ്ച് ജ്യൂസ് ആണിത് ശേഷം ഇതൊന്ന് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക ആ കോൺഫ്ലോർ പൊടി നന്നായി ഈ ജ്യൂസിൽ മിക്സ് ആവുന്നത് വരെ ഒന്ന് ഇളക്കി കൊടുക്കാം ശേഷം നമുക്ക് ഫ്ലെയിം ഓൺ ആക്കി ഇതൊന്ന് കുറുക്കി എടുക്കണം
ഇത് നന്നായി ഒന്ന് ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. കാരണം ഇത് നമ്മൾ ജാം രൂപത്തിലാക്കാൻ പോവുകയെ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് അടിക്ക് പിടിക്കും. അതുകൊണ്ട് നന്നായി ഒന്ന് ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. അപ്പോൾ നമ്മുടെ ഓറഞ്ച് ജ്യൂസ് നന്നായി തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഈ രൂപത്തിലാണ് ആവേണ്ടത്. അപ്പോൾ നമുക്കൊന്ന് ഫ്ലെയിം ഓഫാക്കി വെക്കാം. ശേഷം ഇതൊരു വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഫോയിൽ കൊണ്ട് പൊത്തി വെക്കാം. ഇത് തണിയുന്നത് വരെ ഈ ഫോയിൽ കൊണ്ടൊന്ന് പൊത്തി വെക്കണം. ഇനി ഇത് നമുക്ക് തണിഞ്ഞതിന് ശേഷം ഈ ഫോയിൽ മാറ്റാവുന്നതാണ്. അപ്പോഴേക്കും നമുക്ക് മൂന്നാമത്തെ ലെയർ തയ്യാറാക്കാം. അതിനായിട്ട് കാൽ കപ്പ് വിപ്പിംഗ് ക്രീമാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അത് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഓൾറെഡി ഞാൻ യൂസ് ചെയ്യുന്ന വിപ്പിംഗ് ക്രീമിൽ പഞ്ചസാര ഉണ്ടായതുകൊണ്ട് ഞാൻ ചേർക്കുന്നില്ല. ഇല്ലാത്തവർ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കണം. ശേഷം ഒരു ടേബിൾ സ്പൂൺ ഓറഞ്ച് ജ്യൂസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഓറഞ്ച് ജ്യൂസ് ഇല്ലെങ്കിൽ ഓറഞ്ച് എസൻസ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ വിപ്പിംഗ് ക്രീം റെഡി ആയിട്ടുണ്ട്. ഒരു പാത്രമെടുത്ത് അതിൻ്റെ ഉള്ളിൽ ഇതേപോലെ ഫോയിൽ കൊണ്ട് ചുറ്റി വെച്ചിട്ടുണ്ട്. ശേഷം നേരത്തെ തയ്യാറാക്കി വെച്ച ചോക്ലേറ്റ് കേക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു മുട്ടയോട് ചോക്ലേറ്റ് കേക്ക് ആക്കിയതുകൊണ്ടാണ് ഇത്ര തിന്നായിട്ട് വന്നിട്ടുള്ളത്. ശേഷം ഇതിൻ്റെ മീത്ത് ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കാം. കേക്ക് സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് വിപ്പിംഗ് ക്രീം ഒന്ന് ഇതിൻ്റെ മീത്ത് ഫിൽ ചെയ്ത് കൊടുക്കണം. അപ്പോൾ നന്നായിട്ട് ഫിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു 15 മിനിറ്റ് നമുക്കൊന്ന് ഫ്രിഡ്ജിൽ വെക്കാം. ഇനി ഇതിൻ്റെ മീതി ഓറഞ്ചിൻ്റെ മിക്സ് ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം. ഓറഞ്ചിൻ്റെ മിക്സ് നന്നായിട്ട് ടൈറ്റായിട്ടാണ് ഉണ്ടാവല്. അത് സ്പൂണോടെ നന്നായി ഒന്ന് ഇളക്കിയിട്ട് ലൂസാക്കി എടുക്കണം. അല്ലെങ്കിൽ ജ്യൂസ് മെഷീനിൽ അടിച്ച് ലൂസാക്കി എടുക്കാം. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ ലെയർ ഫില്ലാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് 4 മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കണം. അപ്പോൾ നമ്മുടെ കേക്ക് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ തലേന്ന് രാത്രിയാക്കിയിട്ട് രാവിലെയാണ് എടുത്തിട്ടുള്ളത്. അതാണ് ഏറ്റവും നല്ല ബെറ്റർ. അപ്പോൾ നമ്മുടെ 3 ലെയർ കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ടായി ഇതേപോലെ 3 ലെയറായിട്ട് നമുക്ക് കിട്ടും. വീട്ടിലെന്തെങ്കിലും ഫംഗ്ഷനോ അല്ലെങ്കിൽ പരിപാടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഈ കേക്കൊന്ന് തയ്യാറാക്കി നോക്കിക്കോളൂ. കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ആ ഓറഞ്ചിൻ്റെ ഫ്ലേവറിൽ നല്ലയിൽ കിട്ടുന്നുണ്ട് ചോക്ലേറ്റിൻ്റെയും. അതുപോലെ തന്നെ വളരെ ഈസി അല്ലേ ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഇതെല്ലാവരും ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് എന്നെ അറിയിക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.